ആ എന്തെല്ലാം ദിനേശ വിശേഷം? ആ സോന ഇത് ഇതാരാ? നമുക്ക് വേണ്ടപ്പെട്ട ഒരാളാ. വേറെ എന്തെങ്കിലും വേണേ പറയണ കേട്ടാ, ഞാൻ പറയണ്ടേ? എവിടെ ചെന്നാലും കമ്പനിക്കാരാന്നല്ലോ. എപ്പോ ഇങ്ങോട്ട് നീ വരുത്ത്? അങ്ങനൊന്നുമില്ല. എപ്പോ എന്നെ കല്യാണം കഴിക്കാൻ പ്ലാൻ? കല്യാണോ? കല്യാണമൊക്കെ പെട്ടെന്ന് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. പെട്ടെന്നൊന്നും കൂട്ടുകാരെല്ലാം വിട്ട് ഇത്ര അർജന്റ് ആയിട്ട് അന്വേഷിക്കാനൊക്കെ വന്നപ്പോ ഞാൻ കരുതി കല്യാണം കഴിക്കാൻ മുട്ടി നിൽക്കാന്ന്. ഇപ്പൊ ആ താമസിക്കുന്ന വീടില്ലേ, ഒരു 500 പേർക്ക് അവകാശമുള്ള അടുത്തേക്കാ നിന്നെ ഞാൻ വിളിച്ചോണ്ടോണ്ട്. പിന്നെ വീട് മെയിൻ റോഡിനടുത്ത് ഞാൻ പറഞ്ഞ ഇങ്ങനെ പണിയുന്നുണ്ട്. അതിന്റെ കാര്യങ്ങൾ ശരിയാവണമെങ്കിൽ എന്റെ മുടങ്ങി കിടക്കണ 6 വർഷത്തെ സാലറി ഉണ്ട്, അത് കിട്ടണം. അത് കിട്ടണമെങ്കിൽ എന്റെ ജോലി പെർമനന്റ് ആവണം. ഇപ്പോഴത്തെ കാലം അച്ഛമ്മയുടെ ഇളയമ്മയുടെയൊക്കെ ക്ഷേമ പെൻഷനിലൂടെയാണ് കാര്യങ്ങളൊക്കെ നടന്നുപോണത്. അതൊക്കെ കാരണമാണ്. അതെ, ഞാനൊരു കാര്യം തുറന്നു പറയുന്നോണ്ട് ഒന്നും തോന്നരുത്. ഞാനാട അന്ന് വന്നേരം മുതൽ ശ്രദ്ധിച്ചതാ, ആ വീട്ടിൽ എന്തെല്ലോ പ്രശ്നങ്ങളുണ്ട്. പ്രശ്നോ? എന്തു പ്രശ്നം? ഞാനാട വന്നപ്പോ ആ തുളസിത്തറയുടെ അവസ്ഥയൊന്ന് കാണുന്നേനു. കുറെ കാലായിട്ട് വിളക്ക് വെക്കാണ്ട് കാട് പിടിച്ച് കിടക്കുന്ന ഗുളികൻ തറ. അങ്ങനെ പല കാര്യങ്ങളും ശ്രദ്ധിക്കണ്ട ഇപ്പൊ വെച്ചിട്ടുള്ള, അതുകൊണ്ടൊക്കെ തന്നെയാ ഈ പ്രശ്നങ്ങളൊക്കെ. അതെ, ഞാൻ നല്ലൊരു സഖാവാണ്. എനിക്ക് ഈ പ്രേതഭൂത വിശേഷകളേക്കൊന്നും ഒരു താല്പര്യവും ഇല്ല. പിന്നെ എനിക്ക് അതിലൊന്നും ഒരു വിശ്വാസവും. ഞാൻ വിചാരിക്കാൻ ഈ ഡയലോഗ് എപ്പ പറയാൻ പോകുന്നെന്ന്. ശരി, നിങ്ങളെ നാളെ ഇതാ? നാളും കോളൊന്നുമില്ല. എന്നാ ഡേറ്റ് ഓഫ് ബർത്ത് പറ? ഡേറ്റ് ഓഫ് ബർത്ത് 29/5/92. നല്ല ഓൾഡ് മോഡൽ ആണല്ലോ. ഇപ്പോ നല്ല ഗോൾഡ് മോഡലാണ്. വെറുതിരിപ്പോ എന്താണ് ഈ പറഞ്ഞത്? ജനിച്ച സമയം? അമ്മ രാവിലെ 6:30 പറഞ്ഞിട്ടുണ്ട്. അതെ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കാൻ ടെക്നോളജിയുടെ ആവശ്യം വരുന്നുണ്ടല്ലോ. അത് വേണ്ടി വരും. വെളുത്ത പക്ഷത്തിൽ പൂരാടും. വെറുതെ അല്ല, ഇപ്പൊ 7 ചൊവ്വ. തീരാനിനി ഒരു 6 മാസം എടുക്കും. തീരാനിനി 6 മാസം ഉണ്ടോ? തനക്ക് ഇത്രയും പഠിച്ചിട്ടും ഇതിന്റെയൊക്കെ പുറകെ പോകണ്ടല്ലോ. അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. ഈ നാളുകാര് ഈ സമയത്ത് എന്തെയ്താലും രക്ഷപ്പെടൂല. അതാ ഇപ്പോഴത്തെ ഗ്രഹനില. രക്ഷപ്പെടില്ല? ഇല്ല, നമുക്ക് നോക്കാം വീട്ടിൽ നിന്ന്. ഹലോ, വീട്ടിൽ ചെന്നാലും 1 മാസം കാല് പൊന്തിച്ച് തന്നെ വെക്കണം കേട്ടാ. നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അയ്യോ കാല് ഇപ്പൊ എങ്ങനെയുണ്ട് അച്ഛമ്മേ? ഉള്ള പോലെ തന്നെ ഉണ്ട്. കണ്ണ് ഏറ്റിയ പശുവിനെ കൊണ്ട് പുറത്തേക്ക് പോയിക്കാളും. ആര് പറഞ്ഞാലും കേക്കൂല മോളെ. അങ്ങനെ എന്നെ കെട്ടിട്ട് വളർത്താന്നൊന്നും ആര് കരുതണ്ട കേട്ടോ. അങ്ങനെ കെട്ടിട്ട് വളർത്താത്തോണ്ട് എപ്പോഴും ഇങ്ങനെ കമ്പ്യൂട്ടർ അടക്കേണ്ടി വരുന്നേ. 25,000 രൂപ ഇപ്പൊ ചെലവായ, ബാക്കിയുള്ള കൂടെ വരുന്നുണ്ട്. മോളെ, നീ ഓനെ കൊണ്ട് പുറത്തേക്ക് പോയേ. ഇവിടെ ഒന്ന് രണ്ടാളും കൂടി കടിച്ചു കയറും. പോയേ പോയേ. അമ്മ ചായ കുടിക്കാൻ എടുക്കട്ടെ? എനിക്ക് ചായ ഒന്നും വേണ്ട. 10,500 പൊന്നെ. ഇതിലൊരു 5,000 ഉണ്ട്, എടുത്തോ. മഹേന്ദ്ര, സഖാവിന് അത്രയ്ക്ക് അഭിമാനോ? ഞാൻ ട്യൂഷൻ എടുത്തുണ്ടാക്കിയ പൈസയാ മാഷേ. എന്റെ കയ്യിലുണ്ട്, വേണ്ടെന്നു. ഞാൻ ഒരു കാര്യം പറഞ്ഞാ കേക്കുവോ? എന്താ പറയും? ദിനേശ് ഏട്ടൻ, ഒരു കാര്യം ചെയ്, ഒരു കണിയാനെ പോയി കാണ്. കണിയാനോ? നീ എന്ത് കെണിയൊക്കെയായി പറയുന്നേ? കെണിയല്ലപ്പാ, എല്ലാം ശരിയാവും. ഞാനല്ലേ പറയുന്നേ, പ്ലീസ്. അനക്ക് വേണ്ടി എന്റെ വീട്ടിൽ ഞാൻ പോലും അറിയാത്തൊരു പ്രശ്നം വേറെ പുറത്തുനിന്ന് ഒരു കണിയാൻ വന്നിട്ട് പ്രശ്നം വെച്ച് ശരിയാക്കുന്നു. എന്നാ പിന്നെ ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങളും ഇയാൾ സോൾവ് ചെയ്യട്ടെ. നമുക്ക് കണിയാനെ വരുത്താം, എന്നിട്ട് പ്രശ്നം നോക്കിട്ടാ. ഞാൻ എന്ത് പറയാം? അത്യാവശ്യമായിട്ട് ഒരു 10,000 രൂപയാണ് ജെ സി പി കൊടുക്കേ. നീ എന്റെ ഇടയ്ക്ക് വീട് പണി തുടങ്ങി പിന്നെ? അല്ലടാ, ശാരമേനെ തല്ലിട്ട് പശു നേരെ പോയി കിണറ്റിലാണല്ലോ വീണത്. അതിനെ പൊക്കിയിരിക്കാൻ ജെ സി പിക്ക് 10,000 രൂപയേ. എന്റെ ഒരു സമയം തന്നെ. എന്റെ 7 രൂപയുള്ളൂ ഇപ്പൊ, ബാക്കി ഞാൻ ഗൂഗിൾ പേ ചെയ്യാ. അപ്പം ബാക്കി ഞാൻ ഗൂഗിൾ പേ ചെയ്യാ. എടാ ചെയ്യണേ. ആ ചെയ്യാ, ചെയ്യോ. എന്താടോ? നേരത്തെ അത് ഗൂഗിൾ പേ കിട്ടുമോ? 5,000 പറഞ്ഞില്ലേ തരാന്ന്? അത് തരുമോ?
5000. പ്ലീസ്. അയ്യോ വീടുപണിക്ക് ഇഷ്ടം കേട്ടോ, ഇഷ്ടം ഇത് പൊടിച്ച് ബോംബ് ചേർത്തോ ചേട്ടയ്ക്ക് അവനായിട്ടും. നീ നീ പോയി കുറച്ച് ചൂടുകൾ എടുത്തിട്ട് വാ, മേലെല്ലാം ഒന്ന് മുക്കി തുടച്ചു കൊടുക്കാമല്ലോ. കൊണ്ടുവരാം. എനിക്ക് നല്ല വേദന ഉണ്ടോടി? സാരല്ല, വേഗം മാറും. അമ്മേനെയൊന്ന് തുടപ്പിച്ചിട്ട് ഞാൻ ചായ എടുക്കാം കേട്ടാ. കാലിനുള്ളിൽ ഇപ്പൊ എന്താ സ്വർണത്തിന്റെ കമ്പിയാട്ട്? ഭയങ്കര പൈസ തന്നെയല്ലേ. പൈസ കൊടുക്കുന്നില്ല, ലാസ്റ്റ് ഡേറ്റ് ആണ്. എന്താ ചെയ്യേണ്ടതെന്ന് ഒരു എത്തും പിടിയും കിട്ടണില്ല. അവള് പറഞ്ഞ പോലെ പ്രശ്നങ്ങൾക്ക് മേളില് പ്രശ്നങ്ങളാ. ഇനിയിപ്പോ ശരിയായിരിക്കോ ഇതൊക്കെ? എടാ, ഞാൻ പണിയിരിക്കുന്ന സ്ഥലത്തിന്റെ അടുത്തൊരു കണിയാണ്ട്, മൂപ്പരുടെ അടുത്തൊന്ന് പോയി നോക്കിയാലോ? എനിക്ക് വിശ്വാസമൊന്നുമില്ല. പിന്നെ ഗീതി അറിയണ്ട, ഗീതി അറിഞ്ഞാൽ ഇയ്യും ഉണ്ടാവില്ല, ഞാനും ഉണ്ടാവില്ല. ഓള് പറഞ്ഞല്ലേ. ഓള് അങ്ങനെ പലതും പറയും. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ അതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടെന്ന്? ഓം നമ ശിവായ. ഞാൻ ജോത്സ്യൻ, ബ്രഹ്മശ്രീ ഡോക്ടർ ശബരീഷ് പണിക്കർ. ശബരിപീഠം എന്ന എൻ്റെ പ്രോഗ്രാമിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാൻ നിങ്ങൾക്കിതാ ഒരു സുവർണാവസരം. ഇപ്പം തന്നെ വിളിക്കൂ. എൻ്റെ നമ്പർ നിങ്ങൾക്കറിയാമല്ലോ. അറിയാത്തവർക്കായി ഞാൻ ഒരിക്കൽ കൂടി പറയാം. 9847055 പിന്നെ 3 5 കൂടി. അങ്ങനെ മൊത്തത്തിൽ 5 5. രാഹുകേതു, രാശിമാറ്റം, ജോലിമാറ്റം, സ്ഥലം മാറ്റം, വസ്തുതർക്കം, ദാമ്പത്യ കലഹം, ദാമ്പത്യ സൗഖ്യം എന്നീ വിഷയങ്ങളിൽ ഞാൻ നേരിട്ടും ഇടപെടുന്നതായിരിക്കും. അതുപോലെ തന്നെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുള്ള എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സൈഡിലുള്ള ബെൽ ബട്ടൺ ഡിങ് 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 അമർത്തുക. ആ കോൾ വിളിച്ചോളൂ. ആദ്യത്തെ കോൾ വന്നല്ലോ. എന്താ സഹോദര? പറഞ്ഞോളൂ, എന്താ വിഷയം? വലിയ സഹാകന്മാരാന്ന് പറഞ്ഞ് നടക്കും, ഒരു എണ്ണത്തിനും ധൈര്യമില്ല. നിങ്ങൾക്ക് പൈസ തരാനുള്ള ആളെടുത്ത് പോയി നിരന്തരമായി ശല്യപ്പെടുത്തുക, അപ്പൊ പൈസ കിട്ടും. എന്താ ആരാ നോക്കിക്കാനാണോ? ഞങ്ങളുടെ പ്രോഗ്രാമിലാ. ഞങ്ങള് വെറുതെ ഒന്ന് പണിക്കരെ കാണാൻ വേണ്ടി വന്നതാ. നോക്കാൻ ഇങ്ങനെയാണോ വരുന്നേ? മോമോടിയൊക്കെ ഇട്ട് അഴിച്ചു മാറ്റിട്ട് ഇരുന്നോളൂ. ഇതിൽ ആരെയാ നോക്കേണ്ടത്? എനിക്ക് പ്രശ്നമൊന്നുമില്ല. ബനാ, എന്താ പേര്? ദിനേശൻ. നാളോ നക്ഷത്രേ? പൂരാടം. കരിപൂരാടം ആയിരിക്കും, നോക്കിട്ട് പറയാം.
കസ്റ്റമേഴ്സ് വന്നിട്ടാണ് അതൊക്കെ എണ്ണലി നേരത്തെ ഉന്നയിച്ചൂടെ. കുഞ്ചന്റെ ഇപ്പോഴത്തെ കിടപ്പ് അനുസരിച്ച് നാരീ സാമീപ്യം കാണുന്നുണ്ടല്ലോ. കുഞ്ചനല്ല, എന്റെ പേര് ദിനേശ് എന്ന്. ഇയാൾ ആരാ? മൈൻഡ് ചെയ്യണ്ട, പഠിക്കരേ, യു കണ്ടിന്യൂ. ആ പ്രണയത്തിലാണല്ലേ, മനസ്സിലായി. മംഗലയോ അടുത്ത് തന്നെ ഉണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും തടസ്സം നേരിടുന്നുണ്ടോ? ഉണ്ട്, എനിക്ക് ഉറപ്പാ. ശുക്രന്റെ സ്ഥാനത്ത് ശരി നിൽക്കുകയല്ലേ ഇവിടെ. തറവാട്ടിൽ അപകടങ്ങൾ നടക്കുന്നുണ്ട്, പോരാത്തതിന് ധനനഷ്ടം. ദിനേശ്, ആകെ പ്രശ്നമാണല്ലോ. പ്രശ്നം? ഇപ്പൊ താമസിക്കുന്ന വീട്ടിൽ 13 ആളുകളുണ്ട്. ഇങ്ങനെ ചുമ്മാ കൂട്ടായ്പാട്ടോ? അവിടെ ഇവനടക്കം ആകെ 4 പേരല്ലേ ഉള്ളൂ. ഞാൻ ജീവിച്ചിരിക്കുന്നവരുടെ കാര്യമല്ല ഉദ്ദേശിച്ചത്. പിന്നെ ദിനേശ, ഗണിച്ചതനുസരിച്ച് തന്റെ കാര്യം കുറച്ച് കുഴപ്പത്തിലാണല്ലോ. താനും തൻ്റെ വീട്ടുകാരും കൂടാതെ പ്രേതാത്മാക്കളും പരതാത്മാക്കളുമായി തൻ്റെ തറവാട്ടിൽ 13 ആളുകളുണ്ട്. അവരെ അവിടുന്ന് ഒഴിപ്പിക്കാണ്ട് തൻ്റെ പ്രശ്നങ്ങൾ ഒരു കാലത്തും തീരാൻ പോകുന്നില്ല. അല്ല, അതിനിപ്പോ എന്താ ചെയ്യാ? ആവായിക്കണം. എന്ന് പറഞ്ഞ ഓടി നടന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആത്മാക്കളെ പിടിച്ചു കെട്ടണം. ആവായിക്കാനിപ്പോ ഞാനൊരു കർമ്മയെ പരിചയപ്പെടുത്തരാം, അയാളെ പോയി കാണണം. ലിസക്ക് അയാൾ തരും. വീടിന്റെ ഏറ്റവും ഉയർന്ന ഭാഗത്ത് തന്നെ കളം വരച്ച ആവാഹനം നടത്തണം. ഞാൻ വിളിച്ചു പറഞ്ഞോളാം. ആവാഹനം ഇവിടെ വെച്ച് നടത്താൻ പറ്റുമോ? ഇവിടെ ആരെ? എന്റെ അമ്മായിപ്പനാണ് ആവാഹിക്കേണ്ടത്. ഭാഗ്യം കേട്ടില്ല. എടോ, പ്രേത സ്ഥലത്ത് വെച്ച് തന്നെ ആവാഹനം നടത്തണം, എന്നാലേ പരിസ്ഥിതി ഉണ്ടാവും. ശരി, മനസ്സിലായോ? താൻ ഈ കർമ്മയെ പോയി കാണേ, ആള് ബഹുമെടുക്കണാ. ഞങ്ങൾ നല്ല കമ്മ്യൂണിസ്റ്റുകാരാണേ, ഞങ്ങൾക്ക് ഈ പരിപാടിയിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല. ആണോ? വിശ്വസിച്ചോളൂ, വിശ്വസിച്ചോളൂ, ഇത് കഴിയുമ്പോൾ നിങ്ങൾ ശരിക്കും വിശ്വസിച്ചോളൂ. വിശ്വസിച്ചോളൂ, വിശ്വസിക്കല്ലേ, വിശ്വസിക്കും. എനിക്ക് ഉറപ്പാ, വിശ്വസിക്കും ദിനേശാ.